ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ മികച്ച ഹരിതസേന വിദ്യാലയ പുരസ്കാരം കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന് ലഭിച്ചു. ഹരിത വിദ്യാലയം എന്ന ആശയത്തോടൊപ്പം സ്വയം പര്യാപ്തത, മണ്ണറിവ് എന്നീ ആശയങ്ങൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞതാണ് സ്കൂളിന് ഒന്നാം സ്ഥാനത്തിന് അർഹത നേടിയെടുക്കാനായത്. സ്കൂളിൽ 2024 ജൂൺ മാസത്തിലാണ് ദേശീയ ഹരിതസേനയുടെ ക്ലബ്ബ് രൂപീകരിക്കുന്നത്. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ഹരിതസേനയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. പ്രത്യേക അസംബ്ലി, പരിസ്ഥിതി ദിന പ്രതിജ്ഞ, തൈനടിൽ, പരിസ്ഥിതി ദിന ക്വിസ്, ബോധവൽക്കരണ ക്ലാസ്, പോസ്റ്റർ നിർമ്മാണം, അറോറ കാലാവസ്ഥാ പതിപ്പ് പ്രകാശനം എന്നിങ്ങനെ നീളുന്നു പ്രവർത്തനങ്ങൾ. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിന സന്ദേശമായ വീണ്ടെടുക്കാം മണ്ണ്, പ്രതിരോധിക്കാം വളർച്ചയും മരുവൽക്കരണവും എന്നതിന്റെ അടിസ്ഥാനത്തിൽ സമഗ്ര ശിക്ഷ കേരളം പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാവ്, പ്ലാവ്, പേര, പപ്പായ തുടങ്ങിയ പലതരത്തിലുള്ള വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഓണത്തിന് ഒരു കുടന്ന പൂവ് എന്ന ആശയത്തിന്റെ ഭാഗമായി വിദ്യാലയ പരിസരത്ത് ചെണ്ടുമല്ലിത്തോട്ടവും സ്കൂൾ മുറ്റത്തെ ശലഭോദ്യാനവും കൂടല്ലൂർ ഹൈസ്കൂളിന്റെ എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങളിലൊന്നാണ്. ഹരിത വിദ്യാലയം എന്ന പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലെ പൊതുപരിപാടികളിലെല്ലാം പ്ലാസ്റ്റിക് ഗ്ലാസുകൾക്ക് പകരം സ്റ്റീൽ ഗ്ലാസുകൾ നിർബന്ധമാക്കിയും ഓണസദ്യ പോലെയുള്ള പരിപാടികൾക്ക് വാഴയിലകൾ മാത്രം ഉപയോഗിച്ചും സ്കൂൾ മാതൃകയാകുന്നുണ്ട്. പ്ലാസ്റ്റിക് ഫയലുകൾക്ക് പകരം പരമാവധി പേപ്പർ ഫയലുകൾ അധ്യാപകർ ഉപയോഗിക്കുന്നു. പ്ലാസ്റ്റിക് ബോട്ടിലുകളും പ്ലാസ്റ്റിക്കുകളും ശേഖരിക്കുവാൻ പ്രത്യേകം ബിന്നുകൾ തയ്യാറാക്കി ഉപയോഗിക്കുന്നുണ്ട്. വിദ്യാലയത്തിലെ വിവിധ ബ്ലോക്കുകളിൽ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പേനുകൾ, പേപ്പറുകൾ, മറ്റ് മാലിന്യങ്ങൾ എന്നിവ ശേഖരിക്കുന്നതിന് പ്രത്യേകം ബിന്നുകൾ സജ്ജീകരിച്ചത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൃത്യമായി കൈമാറി വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയിലെ മികച്ച ഹരിതസേന വിദ്യാലയമായി ഒന്നാം സ്ഥാനത്ത് കൂടല്ലൂർ ഹൈസ്കൂൾ അർഹത നേടിയത്. കൂടാതെ സ്കൂളിലെ ഭാരതപ്പുഴ ക്ലബിന്റെ നേതൃത്വത്തിൽ പുഴ പാഠശാലയുടെ പ്രവർത്തനങ്ങളും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. NCV ന്യൂസ്, തൃത്താല. എടപ്പാൾ, തൃപ്രയാർ, ചാവക്കാട്, പുത്തനത്താണി.